ഇങ്ങനെ വിടുതലുള്ള പശ്ചാത്തലം മുന്നണിക്കകത്തും അത് പള്ളികളുള്ള വിമർശനം പാർട്ടികളുള്ള പള്ളികളുള്ള വിമർശനം ഇതുപോലുള്ള പശ്ചാത്തലത്തിലാണ്. ഇങ്ങനെ അതേസമയത്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോട്ട് മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ എത്ര വരെ എടുത്തത്? 45. ഹരേ കൃഷ്ണ മാതാജി. 45. നമ്മൾ ഇന്നലെ 45-ാമത്തെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞിട്ടില്ല, അതായത് ഭക്തിയുത സേവനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ ഇന്നലെ? അതെ. ഭഗവാൻ എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തില് കർമ്മം ചെയ്യാനായിട്ട് പറഞ്ഞില്ല. അപ്പൊ അതാണെങ്കിൽ ദൃഢനിശ്ചയമുള്ളവരാണ്. അപ്പൊ അവർക്ക് പല ശാഖകൾ ഉണ്ടാവില്ല, ഒരേ ഒരു ലക്ഷ്യം ഉണ്ടാവുള്ളൂ എപ്പോഴും, ഭഗവാൻ മാത്രം എന്ന് പറഞ്ഞു അല്ലെ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ളവർക്കാണ് എന്ത് 2 ശാഖകൾ തിരിയുന്നത്. അധ്യായം 2 ഒരു മിനിറ്റ്. പിന്നെ പറഞ്ഞു ഭൗതികമായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലുള്ള ഒക്കെ അത്യാസക്തരായവർക്ക്, ഇതുകൊണ്ട് പരിഭ്രാന്തരായവർക്കൊന്നും സാധിക്കില്ല. ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്നും പറഞ്ഞു. 45-ാമത്തിൽ പറഞ്ഞത് 3 ഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അതുകൊണ്ട് അതിനെ അതിക്രമിക്കണം. അതിനതിക്രമിച്ച് ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മുക്തരായിട്ട് ആത്മാവിൽ മനസ്സുറപ്പിക്കാനായിട്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് തൊട്ട് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 46. യാവാനാർത്ഥ ഉത്പാനേ സർവതാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യാവിജാനത. ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളിൽ അധിഷ്ഠിതമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തുകൊണ്ടും സാധിക്കും? ഒരു വലിയ ജലസംഭരണി കൊണ്ടും ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് വേദങ്ങളിൽ അധിഷ്ഠിതമായതെല്ലാം നമുക്ക് എങ്ങനെ സാധിക്കും? അതിന്റെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ടും നമുക്ക് നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുന്നതാണ്. ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ചും ഭഗവാനും താനും തമ്മിലുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ചും അറിയുന്നതിനെയാണ് എന്ത് പറയുന്നത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാന്റെ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഭഗവാന്റെ നാമജപത്തില് പരമാനന്ദം കൊള്ളുന്നവനെയാണ് എന്ത് പറയുന്നത്? ഉത്തമനായ വേദാന്തി എന്ന് പറയുന്നത്. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാത്തിന്റെയും അന്തിമമായ ലക്ഷ്യം. ഇവിടെ പറയുന്നത് കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭൂർമാതേ സംഗോസ്ത കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവും ഇല്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും ചെയ്യരുത്. അപ്പൊ സ്വന്തം നിയത കർമ്മം നിർവഹിക്കാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. അല്ലാതെ കർമ്മത്തിന്റെ ഫലത്തിൽ യാതൊരു അധികാരവും ഇല്ല. നമുക്ക് എന്തിനു അധികാരമുള്ളൂ?
നമ്മുടെ നിയതകർമ്മം നിർവഹിക്കുക. ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ആ കർമ്മം നിർവഹിക്കാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അല്ലാതെ കർമ്മത്തിന്റെ ഫലങ്ങളിൽ യാതൊരു വിധത്തിലുള്ള അധികാരവും ആർക്കില്ല, നമുക്കില്ല. അപ്പൊ കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അപ്പൊ എല്ലാവർക്കും സ്വന്തം കർമ്മം അത് അനുഷ്ഠിക്കാൻ മാത്രമേ അധികാരമുള്ളൂ. അതിന്റെ ഫലത്തിൽ നമ്മൾ ഒരിക്കലും അധികാരമില്ല. അത് മാത്രമല്ല, ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ കാരണം കൊണ്ടാണ് ഉണ്ടായത്, താനാണ് ആ കർമ്മഫലത്തിന് ഹേതു എന്ന് കരുതാനും പാടില്ല. സ്വന്തം കർത്തവ്യം അനുഷ്ഠിക്കാതെ നമുക്ക് എന്തും പാടില്ല, ഒഴിയാനും ആഗ്രഹിക്കരുത്. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, ഒന്ന് സ്വേച്ഛാനുസൃതമായ കർമ്മം, ഒന്ന് കർമ്മത്തിൽ നിന്നൊഴിയുക. അതായത് തന്റെ കർത്തവ്യമായിട്ട് കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്, സത്വഗുണത്തിലുള്ള പ്രവൃത്തി. നമ്മുടെ കർമ്മം നമ്മുടെ വിധിക്കപ്പെട്ട കർമ്മമാണ്. നിത്യകർമ്മങ്ങള് ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്, സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധന ഹേതുവായി തീർന്നത് കൊണ്ട് അതൊരിക്കലും എങ്ങനെയല്ല, മംഗളകരങ്ങളല്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തി പൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അതൊരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങള് ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്താൽ അത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും, മുക്തിമാർഗത്തിലേക്ക് കൊണ്ടുപോകും. യോഗസ്ഥാ കുരു കർമാണി സംഘം ത്യക്താ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യൗ സമോഭൂതൗ സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയപരാജയങ്ങളുടെ മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ജയവും പരാജയത്തെ കുറിച്ചും നീ ചിന്തിക്കാതെ നിന്റെ കർത്തവ്യം നീ അനുഷ്ഠിക്കുക. ആ സമചിത്തതയാണ് നമ്മൾ എന്ത് പറയുന്നത്, യോഗം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്തില്ല, ജയോ പരാജയത്തെ കുറിച്ച് ഒരു ചിന്തയേ ഇല്ല. അങ്ങനത്തെ ഒരു മമത നമുക്കില്ല. നമ്മളെ കർത്തവ്യം ചെയ്യാം, അത് മാത്രമേ നമുക്ക് നോക്കണ്ടൂ. ആ സമചിത്തതയെ നമുക്ക് എന്ത് പറയാം, യോഗം എന്ന് പറയാം. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അപ്പൊ സദാ അസ്വസ്ഥനായിട്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വഴി മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിക്കുക, ഏകാഗ്രീകരിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, യോഗം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണന്റെ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുള്ള ഒരു മാർഗം. ഒന്നുകിൽ നമ്മൾ എന്ത് വേണം, ഭഗവാന്റെ സേവകനാകണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവകനാകണം. അതാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, സ്വധർമ്മം നിറവേറ്റാനായിട്ട്, കൃഷ്ണാവബോധത്തോടു കൂടി സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായിട്ട് പ്രവർത്തിക്കാനുമുള്ള ഒരു വഴി. ദുരേണ ഹിവ്യരം കർമ്മ ബുദ്ധി യോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്യച്ച കൃപണ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്താസഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുടെ സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഇവിടെ പറയുന്നത് എന്ത് വേണം, അല്ലയോ ധനഞ്ജയ, അർജുനനോട് പറയാണ്, ജുഗുപ്താസഹമായിട്ടുള്ള കർമ്മങ്ങള്, ആ കർമ്മങ്ങളെല്ലാം എന്ത് വേണം, ഭക്തിയുടെ സേവനം കൊണ്ട് അകറ്റി നിർത്തുക. എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും നമ്മൾ ഭക്തിയുടെ സേവനം കൊണ്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഏത് ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ്. നമ്മൾ ഒരിക്കലും കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ വേണം നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കാൻ. അങ്ങനെ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാരാണ്, കൃപണന്മാരാണ്. കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവര് കൃപണന്മാരാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ ഭഗവാനാണ് തന്റെ മൂലസ്വരൂപം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഭഗവാന്റെ കർമ്മത്തിൽ മാത്രമേ അവർ ഏർപ്പെടുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ള കർമ്മത്തിൽ മാത്രമായിരിക്കും പിന്നെ അവർ ഏർപ്പെടുന്നത്. ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. അപ്പൊ ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്ന് പറയുന്നത് എന്താണ്, ഭക്തിയുടെ സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായിട്ടുള്ള പ്രവർത്തന പദം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികൾ ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരിക്കാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധപൂർവമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എല്ലാ ശക്തികളും സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിതത്തിലെ വിജയം കൈവരിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും.
ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭയ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്യ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മ കുശലതയാണ് യോഗം. അപ്പൊ ഭക്തിഭരിതമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതിന് നമുക്ക് എന്ത് വേണം? ഇഹലോകത്തില് തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകണം. അതുകൊണ്ട് തന്നെ യോഗത്തിനായിട്ട് യത്നിക്കണം. അപ്പൊ യോഗത്തിനായിട്ട് ഭഗവാനായിട്ട് ബന്ധം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ പറയുന്നത് കർമ്മകുശലതയാണ് എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യാം. അതിനാണ് നമ്മള് യോഗം എന്ന് പറയുന്നത്. സർവവിധിനെയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മ പ്രതികരണങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. ഏതെങ്കിലും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മ പ്രതികരണങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പോൾ കർമ്മത്തിന്റെ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ കർമ്മത്തിന്റെ ഫലങ്ങളുടെ ശുദ്ധീകരണം, കർമ്മഫലങ്ങളെ ശുദ്ധീകരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനാണ് ഇവിടെ ഭഗവാൻ ആരെ ഉപദേശിക്കുന്നത്? അർജുനനെ ഉപദേശിക്കുന്നത്. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്താ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്നും മോചിതരായവർ സകല കഷ്ടഗതകൾക്കുപരിയായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർക്ക് അല്ലെങ്കിൽ ഭക്തന്മാർക്കൊക്കെ എന്ത് സാധിച്ചിട്ടുണ്ട്? ഈ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവര് ഈ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായിട്ട് സകല കഷ്ടതകൾക്കുപരിയായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരാൻ ആർക്ക് സാധിച്ചു? ഈ ഋഷീശ്വരന്മാർക്കും ഭക്തന്മാർക്കും എല്ലാം സാധിച്ചു. എന്തിലൂടെ? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടതിലൂടെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടതിലൂടെ. യഥാ തേ മോഹ കലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാകും. അപ്പൊ ഇവിടെ ബുദ്ധി വ്യാമോഹം എന്ന ആ നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേൾക്കേണ്ടതിനെ കുറിച്ചും കേട്ടതിനെ കുറിച്ചും നീ എങ്ങനെയായിരിക്കും? ഉദാസീനനായി തീരുമെന്നാണ് പറയുന്നത്. ഉദാസീനനായി തീരും. ശ്രുതി വിപ്രതിപന്നാതേ യഥാ സാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗാമവ്യാപ്സ്യസി. ഇവിടെ മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? അതായത് ബുദ്ധി വ്യാമോഹം എന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ എങ്ങനെയായിരിക്കും? ഉദാസീനനെ പോലെ ആയിരിക്കും. അതായത് നമുക്ക് അവിടെ എന്തും തോന്നില്ല, യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളോ നമുക്കൊന്നും ഉണ്ടാവില്ല. ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ഉണ്ടാകുന്നത്. അതാണ് ഉദാസീനനായിട്ടിരിക്കുക. നമ്മൾ ഒന്നിനായിട്ടൊരു മമതയില്ലാതെ ഒന്നും ചെയ്യാതെ ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഉണ്ടാവാന്ന് പറയുന്നത്. പിന്നത്തിൽ പറയുന്നത്, എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകും. ഇനി എപ്പോഴാണോ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കുന്നത്, കാരണം വേദങ്ങളിലൂടെ നമ്മൾ എന്താണ് പറയുന്നത്? വേദങ്ങളുടെ വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുന്നത് എപ്പോഴാണോ അപ്പോ നിനക്ക് എന്താണ്? ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവൻ എന്ന് പറയാനായിട്ട് സാധിക്കും. വേദങ്ങളുടെ അലങ്കൃതമായിട്ടുള്ള വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിന്റെ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാണെന്ന് പറയാം. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥികാധീം കി പ്രഭാഷേതേ കിമാസീതാവ്രചേതകീം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? പിന്നെ അർജുനൻ ചോദിക്കുന്നത് ഈ സ്ഥിതപ്രജ്ഞന്റെ അല്ലെങ്കിൽ ദിവ്യാവബോധസ്ഥിതനായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്താണ്? അദ്ദേഹത്തിന്റെ സംസാരവും ഇരിപ്പും നടപ്പുമൊക്കെ എങ്ങനെയായിരിക്കുമെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പ്രജഹാദിയതാ കാമാൻ സർവാൻ പാർത്ഥാ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ,
കൽപ്പിത്രങ്ങളെല്ലാം ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ സ്ഥിതപ്രജ്ഞനാവണ എപ്പോഴാണ്? മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം, നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും, എന്താ പറയാ, ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതിന് മുഴുവൻ ത്യജിക്കുക. അങ്ങനെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ദുഃഖേഷു അനുദിഗ്മനഃ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതാധിർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധനാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മുക്തനായിട്ടും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പോ സ്ഥിതപ്രജ്ഞൻ വെച്ചാൽ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവില് മനസ്സിന് പ്രക്ഷുബ്ധനാവാതെ. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്ന 3 തരത്തില് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള്. ആ ക്ലേശങ്ങൾ വന്നാല് നമുക്ക് എന്ത് വരുന്നില്ല? മനസ്സ് പ്രക്ഷുബ്ധനാകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല. പിന്നെ ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്നും മുക്തനായിട്ടിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പോൾ പറയുന്നത് ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിൽ നമുക്ക് എന്ത് വരുന്നില്ല? ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവില് മനസ്സ് പ്രക്ഷുബ്ധമാകാതെ. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് 3 തരത്തിലുള്ള ക്ലേശങ്ങള്: ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. അതാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാല് ശരീരവും മനസ്സും നിമിത്തം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള്, നമ്മുടെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ, അസുഖങ്ങളൊക്കെ, അതൊക്കെയാണ് എന്ത്? ആധ്യാത്മികം. ആദി ഭൗതികം എന്ന് പറഞ്ഞാല് മറ്റുള്ള ജീവികൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള്. അതായത് മറ്റുള്ള ജീവികൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ ശത്രുക്കളെ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ ആദി ഭൗതികം. ആദി ദൈവികം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള്, ഭയങ്കര വരൾച്ച ഉണ്ടാകുന്നത്, മഴ ഉണ്ടാകുന്നത്, വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്, ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്, ഇതൊക്കെ എന്താണ്? ആദി ദൈവികം. അങ്ങനെ ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ സംഭവിച്ചാലും മനസ്സ് പ്രക്ഷുബ്ധനാകാതിരിക്കുക. പിന്നെ സുഖത്തില് അമിതമായിട്ട് സന്തോഷിക്കാതിരിക്കുക. ആസക്തി, ഭയം, ക്രോധം എന്നിൽ നിന്ന് വിമുക്തനായിട്ടിരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. യാ സർവത്രാനപി സ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ ലോകത്തിലെ തനിക്ക് ലഭിക്കുന്ന നല്ലതായാലും ചീത്തയായിട്ടുള്ളത് ഒന്നും അവരെ ബാധിക്കുന്നില്ല, അതിനെ പുകഴ്ത്തുന്നുമില്ല, പുച്ഛിക്കുന്നില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്ന് പറയാം. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ പാതയേൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാവബോധം ഉറച്ചവനായിരിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള യാതൊന്നും ആ വ്യക്തിയെ എന്താക്കുന്നില്ല? അസ്വസ്ഥനാക്കുന്നില്ല. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അതായത് കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാവബോധത്തിൽ ഉറച്ച ഭക്തനെ ഒരിക്കലും എന്ത് ബാധിക്കില്ല? ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. ആ വിധത്തില് കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുക. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് ഒരു ജീവാത്മാവ് എത്തിക്കഴിഞ്ഞാൽ എന്ത് പറയാം? നമുക്ക് സമാധി എന്ന് പറയാം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോ. കാരണം അപ്പൊ ദ്വന്ദ്ങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ആ അവസ്ഥയിൽ എത്തിയ വ്യക്തിയെ ബാധിക്കുന്നില്ല. യഥാ സംഹരതേ ചായം കുർമോ ഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ആമ എപ്രകാരമാണോ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതേപോലെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ്
യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെ ലക്ഷണം. അപ്പോ ഒരു യോഗിക്കായാലും ഒരു ആത്മജ്ഞാനിക്കായാലും ഒരു ഭക്തനായാലും എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടുള്ള കഴിവുണ്ടാവും. ഇച്ഛയ്ക്കനുസരിച്ച് സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് എന്ത് പറ്റില്ല? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആമ നമുക്കറിയാം, ആമയ്ക്ക് എന്ത് സാധിക്കും? ആമ ഇന്ദ്രിയങ്ങൾ മുഴുവനും ആമ പെട്ടെന്ന് തന്നെ അത് ഉള്ളിലേക്ക് വലിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവനാണ് ആത്മജ്ഞാനി അല്ലെങ്കിൽ ഭക്തൻ അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു, മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ആമയെ പോലെ ആവശ്യമുള്ള സമയത്ത് അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുക്കും, അതിനുശേഷം മറ്റുള്ള സമയത്ത് അതിനെന്ത് ചെയ്യും? ഉൾവലിക്കും. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അപ്പൊ സ്വന്തം ഇന്ദ്രിയങ്ങളെ സ്വന്തം തൃപ്തിക്കായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഇവിടെ അർജുനന് കൊടുക്കുന്ന ഉപദേശം. വിഷയാവിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടാവ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. ഇപ്പൊ വിഷയസുഖങ്ങളോട് താല്പര്യം ഉണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം പാലിക്കണം. അങ്ങനെ ഇത്തരത്തിലുള്ള പ്രക്രിയകളൊക്കെ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുകയാണെങ്കിൽ അയാൾ ആരാണ്? സ്ഥിതപ്രജ്ഞനാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കണമെങ്കിൽ നമ്മൾ ഏത് അവസ്ഥയിലെത്തണം? അതീന്ദ്രിയ അവസ്ഥയിലെത്തണം. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവർക്ക് ഈ ജഡമായിട്ടുള്ള ഭൗതിക പദാർത്ഥങ്ങളിൽ, ഭൗതിക ലോകത്ത് കാണുന്ന എല്ലാ പദാർത്ഥങ്ങളും എങ്ങനെയാണ്? ജഡമായിട്ടുള്ളതാണ്. ഈ ജഡമായ പദാർത്ഥങ്ങളിൽ ഒന്നിലും എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവർക്ക്. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഈ തുച്ഛ വിഷയങ്ങൾ, ഈ ഭൗതിക ലോകത്തിലുള്ള ക്ഷണികമായിട്ടുള്ള വിഷയങ്ങളാണ് എല്ലാതും, അതിലുള്ള ആസക്തി തന്നെത്താനെ നശിക്കും. യദ്ദോഹ്യപ്പി കൗന്ദേയ പുരുഷസ്യാവിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളതുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അത് ബലാത്കാരം വലിച്ചു നിൽക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് അടക്കമില്ലാത്തതാണ്, കരുത്തുറ്റതാണ്. അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അത് എന്ത് ചെയ്യും? ബലാത്കാരണം അത് വലിച്ചു നീക്കാണ് ചെയ്യുന്നത്. പൂർണ്ണമായും കൃഷ്ണാവബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണമായും മുഴുകിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയത്തിനെ, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനായിട്ട് സാധിക്കില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതിയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ മുമ്പില് ഈ ഭൗതികമായിട്ടുള്ള ഭോഗങ്ങളെല്ലാം എന്താണ്? അനാസ്വാദ്യങ്ങളാണെന്ന് പറയാം. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായിട്ടുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്ന പോലെ ഒരു അനുഭവമാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതയാക്കിയുള്ള സവൈമന കൃഷ്ണ പാതാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാർന്നുവർണ്ണന. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജയപ്പെടുത്തിയത്. കാരണം ദുർവാസ മഹർഷി ഇത്രയും ശ്രേഷ്ഠനായിട്ടും മഹർഷിയായിട്ടും കോപത്തെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിച്ചില്ല? ദുർവാസ മഹർഷിക്ക് സാധിച്ചില്ല. അംബരീഷ് മഹാരാജാവ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയതായിട്ട് പറഞ്ഞു. കാരണം ഭക്തനായതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചു, കൃഷ്ണാവബോധത്തിലുള്ളത് കൊണ്ട് തന്നെ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പൊ ഇന്ദ്രിയങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിതബുദ്ധി ഉള്ളവൻ എന്ന് പറയാനായിട്ട് സാധിക്കും. യോഗത്തിന്റെ പരമകാഷ്ഠയാണ്
കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ വിജയം സാധിക്കില്ല. ഉദാഹരണമാണ് മഹർഷി ദുർവാസ മഹർഷി. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ദുർവാസ മഹർഷി അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് കോപം കാണിച്ചത്. അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിന് കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥകൾ ശ്രവിക്കുന്നതിൽ കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപദർശനത്തില് കണ്ണുകളും ഭഗവത്തന്മാരുടെ ശരീര സ്പർശനത്തിൽ സ്വന്തം ദേഹവും തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളിലേക്കുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാനായിട്ടുള്ള യോഗ്യത നേടിക്കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച വ്യക്തിയാണ് ആര്? അംബരീഷ് മഹാരാജാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭഗവാന്റെ അദ്ദേഹത്തിന് മത്പര ഭക്തനാകാനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനാകാനുള്ള യോഗ്യത നേടിക്കൊടുത്തു. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷൂപജായതേ സംഘസംജായതേ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ നമുക്ക് എന്ത് വരും? ആസക്തി വരും. ആസക്തി ഉണ്ടാവുമ്പോ കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. കൃഷ്ണാവബോധം ഇല്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. കൃഷ്ണാവബോധം ഇല്ലാത്തവരാണെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താണ് വരാം? ഭൗതികമായ തൃഷ്ണയ്ക്ക് വശപ്പെടും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയാനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയരഹസ്യം. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയാനന്ദം ആസ്വദിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കാൻ ആർക്ക് സാധിക്കും? ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന് സാധിക്കും. അതാണ് എന്ത്? ഒരു ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സമ്മോഹം. അതിൽ നിന്ന് നമുക്ക് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് വീണ്ടും നാശം സംഭവിക്കും. തുടങ്ങിയത് എവിടെയാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നാണ് നമുക്ക് സർവനാശം സംഭവിക്കുന്നത്. ഭഗവത് സേവനത്തിന് ഉപയുക്തമാക്കാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ നമുക്ക് ഭക്തന് മനസ്സിലാക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ വികാസം വരുമ്പോ നമുക്ക് എന്തറിയാൻ സാധിക്കും? ഭഗവത് സേവനത്തിന് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്ന് അറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത്, അതായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണു. അപ്പൊ ഭഗവാനാണ് പരമാസ്വാദകൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭക്തൻ എന്ത് ചെയ്യും? എല്ലാ വിശിഷ്ട ഭോജ്യങ്ങള് ഭഗവാന് സമർപ്പിച്ചിട്ട്, ഭഗവാന്റെ പ്രസാദമാണ് ആര് കഴിക്കുന്നത്? ആ ഭക്തൻ കഴിക്കുന്നത്. കൃഷ്ണാവബോധത്തോടു കൂടി പ്രസാദം ഉണ്ണും. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ രാഗദ്വേഷങ്ങൾ, രാഗവും ദ്വേഷങ്ങൾ, അതായത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അതൊക്കെ മാറിയിട്ട് നമ്മൾ എന്താണ്? സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും എന്താണ്? പൂർണ്ണ കാരുണ്യം ലഭ്യമാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് അവിടെ എന്തില്ല? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ല. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈശ്വിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനായിരിക്കും. ഒരു ഭക്തൻ എപ്പോഴും എന്താ ചിന്തിക്കുന്നത്? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ,
ഭഗവാനെ പ്രീതിപ്പെടുത്താന്നാണ് എപ്പോഴും ഭക്തൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള എല്ലാ ആസക്തികളിൽ നിന്ന് ആര് മുക്തനാണ്? ഒരു ഭക്തൻ മുക്തനാണ്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ചായതുകൊണ്ട് അവയ്ക്ക് ഭക്തൻ അവയ്ക്ക് മേൽ നിയന്ത്രണങ്ങളുണ്ട്. അപ്പൊ എല്ലാ പ്രവർത്തികളും ആരുടെ നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലാണ് ചെയ്യുന്നത്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഒരു ഭക്തന് കൈവരുന്ന അഹേതുകമായ ഭഗവാന്റെ പ്രസാദമാണ്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകില്ല. സംതൃപ്തരായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിര പ്രതിഷ്ഠ നേടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഈ ത്രിവിധ ക്ലേശങ്ങൾ പിന്നെ ഉണ്ടാവില്ല. ത്രിവിധ ക്ലേശങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞു, ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഇത്തരത്തില് ക്ലേശങ്ങള് ആർക്കുണ്ടാവില്ല? ഈ കൃഷ്ണാവബോധത്തില് ഉള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാള് എങ്ങനെയായിട്ട് മാറും? പ്രതിഷ്ഠനായിട്ട്, സ്ഥിതപ്രജ്ഞനായിട്ട് മാറും. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാ ഭാവയതശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ ദിവ്യ ബുദ്ധിയും ഉറച്ച മനസ്സും ഉണ്ടാകുള്ളൂ. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോ യജ്ഞാദികളുടെ സത്ഫലങ്ങൾ ആസ്വദിക്കുന്നതിന് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെ യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്കാണ് ശരിയായ സമാധാനം ലഭിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ 5-ാമത്തെ അധ്യായത്തിൽ പറയുന്ന ശ്ലോകം, ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി. അതായത് ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിന്റെ ഫലങ്ങൾ ആസ്വദിക്കുന്നത്. എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത് ഭഗവാനാണെന്ന് അറിയുന്നവർക്കാണ് എന്ത്? ശരിക്കും സമാധാനം ലഭിക്കുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനോ വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റെന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തില് തോണി കിടക്കുമ്പോ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നില് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോ മനുഷ്യന്റെ ബുദ്ധി അതെന്ത് ചെയ്യും? അത് വലിച്ചിഴയ്ക്കും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം എന്ത് വേണം? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കുക. ഉദാഹരണം ആരാണ്? അംബരീഷ് മഹാരാജാവ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച വ്യക്തിയാണ് ആര്? അംബരീഷ് മഹാരാജാവ്. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ള ആളാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയമായ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? അതീന്ദ്രിയമായ സേവനത്തിൽ, ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിൽ മുഴുകിക്കണം എല്ലാ ഇന്ദ്രിയങ്ങളും. എങ്കിൽ മാത്രമേ നമുക്ക് അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. യാനിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമേ യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശാ പശ്യതോ മുനേ. സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോ ആത്മസംയമനം കൈവരിച്ചവൻ എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ അന്തർമുഖനായിട്ടുള്ള മുനി എങ്ങനെയായിരിക്കും? നിശാകാലത്തിലായിരിക്കും. അന്തർമുഖനായിട്ടുള്ള മുനിക്ക് അപ്പോ രാത്രിയായിരിക്കും. അതായത് ബുദ്ധിമാന്മാര് 2 തരത്തിലാണുള്ളത്. ഒന്നാമത്തത് വിഷയസുഖത്തിന് വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തികള്
ബുദ്ധി ഉപയോഗിക്കുന്നവർ. ഒന്ന് നമ്മൾ എന്താണ്, നമ്മുടെ വിഷയസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെ ബുദ്ധി ഉപയോഗിക്കുന്നവര്. രണ്ടാമത്തത് അന്തർമുഖരായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവര്. ഇപ്പൊ രണ്ടു തരത്തിൽ ബുദ്ധിമാന്മാര്, ഒന്ന് ഭൗതികമായ പ്രവർത്തനങ്ങളിലൂടെ ബുദ്ധിശക്തി ഉപയോഗിച്ച് ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുന്നവർ ഒന്നും, രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവര്, പരിശീലിക്കുന്നവര്. അന്തർദൃഷ്ടിയായിട്ടുള്ള ഋഷി ഭൗതിക കർമ്മികളുടെ രാവിലെ ഉണർന്നു തന്നെയിരിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള കർമ്മികളുടെ രാത്രിയില് ഋഷി എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയാനന്ദം അനുഭവിക്കും. അപ്പൊ അദ്ദേഹത്തിന് എന്ത് അനുഭവിക്കാൻ സാധിക്കും? അതീന്ദ്രിയാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തില് അദ്ദേഹത്തിന് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി തത്വത്കാമായം പ്രവിശന്തി സർവേ സാശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോൾ നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രങ്ങളിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ വരുന്നത് പോലെ തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളെ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യൻ ആ ആഗ്രഹങ്ങൾ തന്നിൽ വരുമ്പോഴും ഒരിക്കലും പ്രക്ഷുബ്ധനാകാത്തൊരു മനുഷ്യനാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. അല്ലാതെ ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുക, അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ ശ്രമിക്കുന്നവനല്ല ശാന്തി ലഭിക്കുക. ആഗ്രഹങ്ങൾ കണ്ടാലും അതിനെ അവഗണിക്കുന്ന, അതിനെ എന്താ പറയാ, അതിനെ ശ്രദ്ധിക്കാത്തൊരു മനുഷ്യനായിരിക്കും ശാന്തി ലഭിക്കുന്നത്. അല്ലാതെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ പോകുന്നവർക്ക് എന്തുണ്ടാവില്ല? ശാന്തി ലഭിക്കില്ല. കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും എങ്ങനെയാണ്? സദാ പരിപൂർണനാണ്, അയാൾക്ക് ആവശ്യങ്ങളില്ല. വിഹായ കാമാൻ യാ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര ശാന്തിമതി ഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവനാണ് ശാന്തി നേടാൻ കഴിയുന്നത്. അപ്പൊ എല്ലാ തരത്തിലുള്ള വൈശ്വികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായിട്ട്, എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, ഒന്നിനും ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ മിഥ്യ അഹംഭാവം ഉപേക്ഷിച്ചവനായിട്ടുള്ള വ്യക്തി, നിസ്പൃഹനായിട്ട് വർത്തിക്കുന്നവൻ. അതായത് നമ്മുടേതായിട്ട് യാതൊന്നും ഇല്ല ഇവിടെ, എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. അങ്ങനെ എല്ലാതും ഭഗവാന്റേതാണെന്നുള്ള നിഷ്പൃഹനായിട്ട് വർത്തിക്കുന്ന വ്യക്തിക്കാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. അതായത് നമ്മളിവിടെ എങ്ങനെയാണ്? നമ്മളൊരു വാടക വീട്ടിൽ പോയാൽ എങ്ങനെയാണോ സ്ഥിതി? ആ വീട്ടില് നമ്മുടേതായിട്ട് ഒന്നുമില്ല, പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പോരുമ്പോ നമ്മൾ അതൊക്കെ അവിടെ വെച്ച് പോരേണ്ടി വരും. അതേ രീതിയിലാണ് നമ്മൾ എന്ത് കാണേണ്ടത്? നമ്മൾ ഈ ഭൗതിക ലോകത്തെ എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. ഭഗവാന്റെയാണ്. യാതൊന്നിനും നമുക്ക് അവകാശമില്ല, എല്ലാം ഭഗവാന്റെയാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെയുള്ളവർക്കാണ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധവാനാകണം എന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്ന് അറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. ഇവിടെ പറയുന്നത് തന്റെ യഥാർത്ഥ സ്ഥിതി ആരാണ്? ഭഗവാന്റെ നിത്യദാസനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്തിൽ നിന്നും ഒന്നും അവകാശപ്പെടാതെ ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശം ഇല്ലാതെ ജീവിക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത്. ഏഷാ ബ്രഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാവിമുഹ്യതി സ്ഥിതാസ്യാമന്തകാലേപി ബ്രഹ്മ നിർവാണമൃച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ ഏതൊന്നിലെത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നത്, ആ ആത്മീയമായിട്ടും ദൈവികമായിട്ടുള്ള പദമാണ് എന്ത് ഇവിടെ പറയുന്ന ബ്രഹ്മനിർവാണം. ഇവിടെ നിലയുറച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതായത് ഭഗവാന്റെ ആധ്യാത്മിക സാമ്രാജ്യത്തെ പ്രാപിക്കാനായിട്ട്
സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണമാണ് ഖഡ്വാംഗ മഹാരാജാവ്. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഈ 2ാമത്തെ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ കൃഷ്ണാവബോധം ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അനുഭവപ്പെട്ടെന്ന് വരാം. അതിന് ഉദാഹരണം ആരാണ് പറയുന്നത്? ഖഡ്വാംഗ മഹാരാജാവിനെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. ഖഡ്വാംഗ മഹാരാജാവ് എന്ന് പറഞ്ഞാല് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഖഡ്വാംഗ മഹാരാജാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എന്താ പറയാ ശക്തിശാലിയായിട്ടുള്ള ഒരു രാജാവാണ്. അപ്പൊ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ദേവന്മാർക്ക് ഒരു വിധത്തിലും അസുരന്മാരെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അവര് ഈ രാജാവിനെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഖഡ്വാംഗ മഹാരാജാവ് അവരെ സഹായിച്ചു. ആ യുദ്ധത്തില് ദേവന്മാര് വിജയിച്ചപ്പോ ദേവന്മാര് രാജാവിന്റെ അടുത്ത് ചോദിക്കുക എന്താണ് വരം വേണ്ടതെന്ന്. അപ്പൊ രാജാവ് പറയും എന്റെ മരണം എത്ര സമയം കൂടി എനിക്ക് ആയുസ് ഉണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് ആര് പറയുന്നത്? രാജാവ് പറയുന്നത്. അപ്പൊ ദേവന്മാർക്ക് മനസ്സിലാക്കാണ് എത്രയാണ് 48 മിനിറ്റോ അത്രയും സമയം, അതായത് അടുത്ത സെക്കൻഡിൽ അടുത്ത കുറച്ച് സമയത്തിനുള്ളിൽ ആർക്ക് മരണം സംഭവിക്കും? ഈ രാജാവിന് മരണം സംഭവിക്കുന്നത് മനസ്സിലാക്കാണ്. അപ്പൊ അദ്ദേഹം ഉടനെ തന്നെ ഭൂമിയിലേക്ക് വന്ന് അദ്ദേഹമായ ഒരു സമയം, അതായത് ഒരു മുഹൂർത്തം എന്നാ പറയുന്നത്. അവിടെ ഒരു മുഹൂർത്ത സമയം അദ്ദേഹം വേഗം ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചെറിയൊരു സമയം കൊണ്ട് തന്നെ ഭഗവാനെ ധ്യാനത്തിൽ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ്